Hi, welcome to my YouTube channel, RJ Diaries. ഇന്ന് നമുക്ക് എങ്ങനെയാണ് ഒരു ക്രീം കേക്ക് നല്ല രീതിയിൽ ഫ്രോസ്റ്റിംഗ് ചെയ്യാൻ പറ്റണേ അല്ലെങ്കിൽ എങ്ങനെയാണ് നല്ല രീതിയിൽ ഐസിംഗ് ഒക്കെ പ്രിപ്പയർ ചെയ്യാൻ പറ്റണേ എങ്ങനെയാണ് അത് കേക്ക് നല്ല ലെയറായിട്ട് കറക്റ്റ് ലെവലിലൊക്കെ ഫ്രോസ്റ്റിംഗ് എങ്ങനെ ചെയ്യാം അല്ലെങ്കിൽ ഐസിങ് എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് വിശദമായിട്ട് തന്നെ നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം ഓക്കെ അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ ആദ്യം നമുക്ക് 1 കപ്പ് ഐസിങ് ഷുഗർ ആൻഡ് 1 കപ്പ് വിപ്പിംഗ് ക്രീം എടുക്കാം അപ്പോൾ ഇത് ഒരു 1/2 kg കേക്കിന് ഞാൻ യൂസ് ചെയ്യുന്ന അളവാണ് അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമെങ്കിൽ അല്ലെങ്കിൽ കുറവ് മതിയെങ്കിൽ ഈ അമൗണ്ട് ചെയ്യാം അപ്പോൾ ഞാൻ 1:1 ratio ഷുഗർ പൗഡേർഡ് ഷുഗർ ആൻഡ് വിപ്പിംഗ് ക്രീം എടുക്കുന്നത് അതിനുശേഷം ആദ്യം ഈ വിപ്പിംഗ് ക്രീം വെള്ളം പോലെ ഇരിക്കുന്നത് ജസ്റ്റ് ഒരു മീഡിയം സ്പീഡിൽ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കും അതിനുശേഷം സ്ലോലി ഗ്രാജുവലി ഫാസ്റ്റർ ആക്കും സ്പീഡ് കൂട്ടും ഇൻക്രീസ് ചെയ്യും അതിനുശേഷം പൗഡേർഡ് ഷുഗർ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യും പൗഡേർഡ് ഷുഗർ നമ്മൾ ഒറ്റയടിക്ക് ആഡ് ചെയ്യത്തില്ല കാരണം ചിലപ്പോൾ മിക്സ് ആവില്ല നന്നായിട്ട് അതുകൊണ്ട് നമ്മൾ ലിറ്റിൽ ബൈ ലിറ്റിൽ ആണ് പൗഡേർഡ് ഷുഗർ ആഡ് ചെയ്യുന്നത് പിന്നെ ഷുഗർ ഗ്രാനുൾസ് ആയിട്ട് ആഡ് ചെയ്യാത്തതായിരിക്കും ഏറ്റവും നല്ലത് നല്ലോണം മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പൗഡേർഡ് ഫോമിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഇനി ഞാനിവിടെ ഒരു വനീല കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത് സോ ഒരു വൈറ്റ് ക്രീം ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത് സോ ഞാൻ ജസ്റ്റ് ഒരു വനീല എസൻസ് ആണ് ആഡ് ചെയ്യുന്നത് സോ പൗഡേർഡ് ഷുഗർ ആഡ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് ഫ്ലേവറിംഗ് ഏജൻസ് ഏതാണോ താല്പര്യമുള്ളത് അത് ഇവിടെ ആഡ് ചെയ്യാവുന്നതാണ് പ്ലസ് കളർ ആഡ് ചെയ്യാം ആൻഡ് ഓൾസോ സപ്പോസ് ഒരു ചോക്ലേറ്റ് ക്രീമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ചോക്ലേറ്റ് സോസ് ചോക്ലേറ്റ് എങ്ങനെയാണോ നമ്മൾ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതെല്ലാം ഈ ഒരു സ്റ്റെപ്പിൽ ആഡ് ചെയ്യാം ഓക്കെ ഇനി ഇവിടെ വിപ്പിംഗ് ക്രീമിൻ്റെ പീക്സ് നമുക്ക് ശ്രദ്ധിച്ചാൽ നോക്കും ദിസ് ഈസ് എ ഫോൾസ് പീക്ക് അതിൻ്റെ അർത്ഥം വിപ്പിംഗ് ക്രീം നല്ലോണം ബീറ്റ് ചെയ്തിട്ടില്ല നമ്മൾ കേക്ക് ഫ്രോസ്റ്റിംഗ് എല്ലാം ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ മെൽറ്റ് ആയിപ്പോൾ സോ കുറച്ചുകൂടി ബീറ്റ് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഈ പീക്സ് ഒന്ന് ശ്രദ്ധിച്ചേ നല്ല സ്റ്റിഫ് പീക്സ് ആണ് സോ ദിസ് ഈസ് ദ ആക്ച്വൽ ഫോം ഓഫ് ദ വിപ്പിംഗ് ക്രീം ഈ ഒരു ഫോം വരെ നമ്മൾ ബീറ്റ് ചെയ്ത് എടുക്കണം ആൻഡ് ഈ ഒരു ഫോമിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ബീറ്റിംഗ് പ്രോസസ്സ് നിർത്താം ഇനി നമുക്ക് ഫ്രോസ്റ്റിംഗ് ചെയ്യുന്നതിന് മുമ്പ് നമുക്കൊരു പൈപ്പിംഗ് ബാഗിലേക്ക് ഈ വിപ്പിംഗ് ക്രീം എല്ലാം നമുക്ക് ട്രാൻസ്ഫർ ചെയ്യണം അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഒരു നോസിൽ ഏതാണോ ആ ഒരു ടിപ്പ് നോസിൽ ടിപ്പ് ചൂസ് ചെയ്തിട്ട് നമുക്കത് അറേഞ്ച് ചെയ്യാം അപ്പോൾ എൻ്റെ പൈപ്പിംഗ് ബാഗിൻ്റെ ആൻഡ് നോസിൽ ടിപ്പിൻ്റെയും ഒക്കെ മോഡൽ എന്താണെന്ന് വെച്ചാൽ ആദ്യം ഒരു ക്യാപ്പ് പോലത്തെ ഒരു സംഭവം ആദ്യം പൈപ്പിംഗ് ബാഗിൻ്റെ അകത്തോട്ട് കയറ്റും അതിനുശേഷം പുറത്താണ് നോസിൽ ടിപ്പ് ഇൻസേർട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു ലോക്ക് പോലെ നമ്മൾ ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത് അപ്പോൾ പല പൈപ്പിംഗ് ബാഗിനും പല നോസിൽ ടിപ്സൊക്കെ മോഡൽസ് വേറെ വേറെ ഉണ്ട് അപ്പോൾ എങ്ങനെയാണോ അതൊക്കെ അറേഞ്ച് ചെയ്യാം അതിനുശേഷം ഇതുപോലെ ഒരു കപ്പിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് നമ്മുടെ വിപ്പിംഗ് ക്രീം ഈ കപ്പ് നിറയുന്ന വരെ പറ്റുമെങ്കിൽ ഫില്ല് ചെയ്യുക അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഫില്ല് ചെയ്യേണ്ട ആവശ്യം വരില്ല നമുക്ക് ആവശ്യം അനുസരിച്ച് നല്ല സ്മൂത്തായിട്ട് ഐസിങ് പ്രോസസ്സ് നമുക്ക് കൊണ്ടുപോകാവുന്നതാണ് ഓക്കെ അപ്പോൾ ഇതെങ്ങനെയാണ് എന്തിനെങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ മെസ്സൊന്നും ഉണ്ടാവാതെ വളരെ സ്മൂത്തായിട്ട് ഈ ഒരു പ്രോസസ്സ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു കപ്പിലേക്കൊക്കെ ട്രാൻസ്ഫർ ചെയ്ത് ഇതുപോലെയൊക്കെ ചെയ്യുന്നത് ഇത് നമ്മുടെ സറൗണ്ടിങ്സൊക്കെ ക്ലീൻ ആയിട്ട് തന്നെ വെക്കാനും നമ്മൾ ഈ ഒരു പ്രോസസ്സ് വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഓക്കെ അപ്പോൾ ഞാനൊരു 1 കപ്പ് ഫുൾ ഒരു രീതിയിൽ വിപ്പിംഗ് ക്രീം ഫുൾ ഫില്ല് ചെയ്തു ഇപ്പോൾ ആസ് യു ക്യാൻ സീ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം വളരെ ക്ലീൻ ആണ് ഒരു രീതിയിലും വൃത്തികേടായിട്ടില്ല ഇനി ഞാനെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് പതുക്കെ ഈ ബാഗിൻ്റെ ഈ ബാഗ് ഈ കപ്പിൻ്റെ അകത്തുനിന്ന് ഞാൻ പുറത്തെടുക്കുവാണ് അപ്പോൾ നിങ്ങൾക്ക് കാണാവുന്ന പോലെ കുറച്ച് എംറ്റി സ്പേസ് ഉണ്ട് അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ എല്ലാം യൂണിഫോം ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കും അതിനുശേഷം ഞാൻ ഫ്രോസ്റ്റിംഗ് ചെയ്യാൻ പോവാം അപ്പോൾ എത്ര ലെയറാണോ ഉദ്ദേശിക്കുന്നത് അത്രയും ലെയറ് കേക്ക് കട്ട് ചെയ്യാം ഞാൻ 2 ലെയറാണ് ഉദ്ദേശിക്കുന്നത് അപ്പോൾ കേക്ക് 2 കട്ട് ചെയ്തു
ഇതാണെൻ്റെ കേക്ക് ബേസ്. കേക്ക് ബേസിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ഇതുപോലെ സ്പ്രെഡ് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ പുറത്ത് ബോട്ടം ലെയർ ഓഫ് കേക്ക് ഇൻസേർട്ട് ചെയ്താൽ നമ്മൾ ഫ്രോസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് കേക്ക് സ്ലിപ്പായി പോകില്ല. ഇനി ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ നോസൽ ടിപ്പ് ഉപയോഗിച്ച് അല്ലെങ്കിൽ നോസൽ ടിപ്പ് ഇല്ലാതെ പൈപ്പിംഗ് ബാഗിൽ നിന്ന് വിപ്പിംഗ് ക്രീം ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് ചെയ്യുന്നതിനുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഈവൻ ലെയർ ഓഫ് ക്രീം കിട്ടും, കൂടിയും കുറവും അങ്ങനെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. ഓക്കെ, സോ ഇതുപോലെ ക്രീം സ്പ്രെഡ് ചെയ്യുവാണെങ്കിൽ യൂണിഫോം ലെയറായിട്ട് നമുക്ക് കിട്ടും. സോ ഇത് ഞാൻ നോസൽ ടിപ്പ് ഊരിയതിന് ശേഷം ഇട്ടതാണ്. ഞാൻ നോസൽ ടിപ്പ് ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ മുമ്പ് നോസൽ ടിപ്പ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തന്നത്. ഇത് ഞാൻ നോസൽ ടിപ്പ് ജസ്റ്റ് ഒരു ഫോർ ദ ടൈം ബീയിങ് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷമാണ് ഈ ഒരു ക്രീം സ്പ്രെഡ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നോസൽ ടിപ്പോടുകൂടി തന്നെ ക്രീം സ്പ്രെഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഡസൻറ്റ് മേക്ക് എനി ഡിഫറൻസ്. അതിനുശേഷം ഇതുപോലെ ഒരു ഫ്ലാറ്റ് സ്പാറ്റുൽ ഉപയോഗിച്ചോ അല്ലെങ്കിൽ സ്പ്രെഡിങ് നൈഫ് ഉപയോഗിച്ചോ ഇതുപോലെ സ്മൂത്തായിട്ട് വെക്കാം. സപ്പോസ് ഒരു ക്രം കോട്ടാണ് താല്പര്യമെങ്കിൽ യു ക്യാൻ കീപ്പ് ഇറ്റ് ആസ് സച്ച്, കാരണം ഇത് എന്തായാലും കേക്കിൻ്റെ ഇൻസൈഡ് പോർഷനാണ്. ഓക്കെ, ഇനി സപ്പോസ് ഡബിൾ ലെയർ ആവശ്യമുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇതുപോലെ ഡബിൾ ലെയർ ഒന്നുകൂടെ ഇതിൻ്റെ പുറത്ത് സ്പ്രെഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഐ നീഡ് എ ഫില്ലിംഗ് ഇൻസൈഡ്. ഇപ്പോൾ ജസ്റ്റ് ഒരു ബോർഡർ ലൈൻ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് ഞാൻ സ്ട്രോബെറി ക്രഷാണ് യൂസ് ചെയ്തത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ എൻ്റെ നെക്സ്റ്റ് ലെയർ ഓഫ് കേക്ക് ഇൻസേർട്ട് ചെയ്ത് ഇതുപോലെ തന്നെ ഞാൻ വിപ്പിംഗ് ക്രീം വെച്ച് കോട്ട് ചെയ്തു. ആൻഡ് നൗ വാട്ട് ഐ എം ഡൂയിങ് ഇസ് സൈഡിൽ ഞാൻ വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുവാണെങ്കിൽ സൈഡിൽ നമ്മൾ സ്പ്രെഡ് ചെയ്യുന്ന വിപ്പിംഗ് ക്രീം യൂണിഫോം ലെയർ ആയിട്ട് കിട്ടും, ബോട്ടം ടു ടോപ്പ്, ബോട്ടം ടു ടോപ്പ്, ആ ഒരു മോഡലിൽ. ഓക്കെ, വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്യുമ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും സ്പ്രെഡ് ചെയ്യാം, അങ്ങനെ ഒരു റൂളില്ല. ബട്ട് എനിക്ക് ഈസി ആയിട്ട് തോന്നിയ ഒരു മെത്തേഡാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിനുശേഷം ഇതുപോലെ ഒരു സ്പ്രെഡിങ് സ്പൂൺ അല്ലെങ്കിൽ സ്പ്രെഡിങ് നൈഫ് ഉപയോഗിച്ച് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമുക്ക് ലെവൽ ചെയ്യാം. അപ്പോൾ ഇതാണ് എൻ്റെ പ്ലാൻ. ഓക്കെ, ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു ആൻഡ് മേളത്തെ സർഫേസിലും ഒന്നുകൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അത്യാവശ്യം ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മളിതുപോലെ ലെവൽ ചെയ്യും. ഇതുപോലത്തെ ഒരു ലോങ് ലെവലിംഗ് ഇൻസ്ട്രുമെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നന്നായിട്ട് ലെവൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പം നമുക്ക് കാണാവുന്ന പോലെ നന്നായിട്ട് ലെവലിലിരിക്കുന്ന വിപ്പിംഗ് ക്രീമാണ്. വിപ്പിംഗ് ക്രീം ഇതുപോലെ പെർഫെക്റ്റായിട്ട് യൂണിഫോമായിട്ട് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ ഒരു മണിക്കൂർ വെച്ചിട്ട് വേണമെങ്കിൽ ബാക്കി ഡെക്കറേഷൻസ് ചെയ്യാം. പക്ഷേ സാധാരണ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഞാൻ ഇതുപോലെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഉടനെ തന്നെ ബാക്കി ഡെക്കറേഷൻസ് ചെയ്യുവാണ് പതിവ്. കാരണം എൻ്റെ വിപ്പിംഗ് ക്രീം, നമ്മൾ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞില്ലായിരുന്നോ നല്ല സ്റ്റിഫ് പീക്സ് വരണമെന്ന്. അപ്പോൾ നല്ല സ്റ്റിഫ് പീക്സ് വരുവാണെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യം വരത്തില്ല. ഓക്കെ, സോ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ക്രീം കേക്ക്സ് നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ് ഈ ചെറിയ ചെറിയ ടിപ്സൊക്കെ ഉപയോഗിച്ച്. സോ ഇതെൻ്റെ ഒരു ഈസി മെത്തേഡാണ് വിതൗട്ട് മെസ്സിങ് ദ പ്ലേസ് നല്ല ബ്യൂട്ടിഫുൾ കേക്ക്സ് ഉണ്ടാക്കാൻ. ഞാൻ ഉണ്ടാക്കിയ ക്രീം കേക്ക്സിൻ്റെ ലിങ്ക്സ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ്റെ താഴെ ഇട്ടേക്കാം, ഉറപ്പായിട്ടും കാണണം. ഇതൊരു ബേസിക് ഫ്രോസ്റ്റിംഗ് പ്രോസസ്സാണ് ഞാനിപ്പോൾ കാണിച്ചത്. ഇതിലും നല്ല രീതിയിൽ ക്രിയേറ്റീവായിട്ട് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആർ ജെ ഡയറീസ് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.